സമയം രാത്രി 3:30 ആട്ടോ. ഹെവി കാറ്റ്, വൻ സീന്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാറ്റ് കിട്ടുന്നത്. ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല കുലുക്കമുണ്ട് ടെൻറ്റിന്. നമ്മൾ ക്ലാമ്പ് ചെയ്തിട്ടുണ്ട്, എന്നാലും അറിയില്ല കാറ്റ് പിടിക്കുന്നത്. ഞാൻ ഈ സൈഡിലത്തെ ബാഗ് ഇങ്ങനെ വെച്ചേക്കാണ്. ഈ ഭാഗത്തു നിന്നാണ് കാറ്റ് പിടിക്കുന്നത്. ഈ ഭാഗത്താണ് വണ്ടി ഇട്ടേക്കുന്നത്. എന്നിട്ടും ഇമാതിരി കാറ്റ് കേട്ടോ. മിക്കവാറും ഇങ്ങനെ ഇരുന്നിരുന്ന് നേരം വെളുപ്പിക്കേണ്ടി വരും. ഇപ്പോൾ കൈ കൊണ്ട് പിടിച്ച് വെച്ചേക്കുക ടെൻറ്റ്. ഇത്രയും നാൾ നമ്മൾ ക്യാമ്പ് ചെയ്തിട്ട് കിട്ടുന്ന ഹെവി കാറ്റാട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഒരു 3:30 ആയപ്പോൾ തുടങ്ങി. 3:30 തന്നെ തോന്നുന്നു. 3:30ക്ക് മുന്നേ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ടെൻറ്റ് എന്താകും എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഹെവി കാറ്റായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ സൈഡിൽ നിന്ന്, ഇവിടെ ബൈക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ട്, ആ സൈഡിൽ നിന്നായിരുന്നു നല്ലപോലെ കാറ്റ്. ടെൻറ്റിൻ്റെ എന്താ വെച്ചാൽ കമ്പി നമ്മൾ ക്ലാമ്പ് ചെയ്ത്, കമ്പി വെച്ചിട്ട് നമ്മൾ ക്ലാമ്പ് ചെയ്തിട്ടുണ്ട് ചുറ്റിനും. എന്നാലും പേടിയുണ്ടായിരുന്നു. ടെൻറ്റിന് എന്തെങ്കിലും നല്ല ഹെവി കാറ്റ് പെട്ടെന്ന് അടിച്ചു കഴിഞ്ഞാൽ ടെൻറ്റ് പൊളിയാൻ ചാൻസ് ഉണ്ട്, കമ്പി ഒടിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ സൈഡിൽ ഞാൻ ബാഗ് അങ്ങനെ പൊക്കിയിട്ട് അങ്ങോട്ട് ചാറ്റി വെച്ചു. ഇവിടെ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് കുറേ നേരം, ഏകദേശം 1/2 മണിക്കൂറോളം കൈയും കാലും കൊണ്ടൊക്കെ ചവിട്ടി ഈ സൈഡ് തെള്ളി പിടിച്ചായിരുന്നു, കാറ്റ് ഇങ്ങോട്ട് ടെൻറ്റ് ചരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ, ഒരു 1/4 മണിക്കൂർ നേരം കഴിഞ്ഞപ്പോൾ തന്നെ കാറ്റിൻ്റെ ശക്തിയൊക്കെ കുറഞ്ഞു. ഏകദേശം ഒരു 1.5 മണിക്കൂറേ നല്ല കാറ്റുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാറ്റ് കിട്ടുന്നത്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യുമ്പോഴുള്ള സീന് ഇതാണ്. കാറ്റ് വൻ സീനാട്ടോ. മലയിടുക്കാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളിപ്പോൾ ഉള്ള സ്ഥലം. നമ്മൾ റാപ്ലങ് കാനിയോൺ എന്ന് പറഞ്ഞ റിഡ്ജ്, ഇവിടുത്തെ മേഘാലയയിലെ ഒരു മലയിടുക്കിലാണ് നമ്മൾ വന്ന് ക്യാമ്പ് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെ കാണാൻ നമ്മളിവിടെ വന്ന് ഈ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ ശാന്തിയായിട്ട് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് വന്നിട്ട് ക്യാമ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഡ്രോൺ വിഷ്വലൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞായിരുന്നു ചിലപ്പോൾ നമുക്ക് കോടയൊക്കെ കിട്ടുമെന്ന്. പക്ഷേ കോടയോ ഇതൊന്നും ഇല്ലാതെ മൊത്തം കാർമേഘം കയറി കിടക്കുക. രാത്രി അതുപോലെ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 12:30 നമ്മൾ ഉറങ്ങുന്ന ടൈം തൊട്ട് രാവിലെ ഒരു 4 മണി വരെ, എങ്ങാണ്ട് 4-5 മണി വരെ മഴ ചാറിക്കൊണ്ടേ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മഴയും സീന, ഒപ്പം കാറ്റും വൻ സീനായിരുന്നു. മാക്കൊക്കെ പേടിച്ച് മൂത്രം ഒഴിച്ചു എന്ന് പറയാമല്ലോ വേണമെങ്കിൽ. ആദ്യമായിട്ടാണ് മാക്ക്, നിനക്ക് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കാറ്റൊക്കെ കിട്ടുന്നത്? എനിക്ക് നാട്ടിൽ നിന്ന് ഇതേപോലെ പണ്ട് ക്യാമ്പ് ചെയ്യുമ്പോൾ ഒരു നല്ല കാറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ഹെവിയാണ്. കാരണം എന്താ വെച്ചാൽ 2 സൈഡും അല്ല 3 സൈഡും കൊക്കയാണ്. അപ്പോൾ പാറിപ്പോകത്തില്ല, അങ്ങനെ ഒരു ടെൻറ്റും അങ്ങനെ പാറിപ്പോകത്തില്ല. അകത്ത് കാറ്റൊക്കെ പിടിച്ചാലേ ടെൻറ്റ് പാറത്തുള്ളൂ. എന്നാലും ഒരു പേടി, എങ്ങാനും പോയി കഴിഞ്ഞാൽ അവിടെ കൊക്ക, ഇവിടെ കൊക്ക, നേരെ കൊക്ക, എല്ലാം കൊക്ക. അതുകൊണ്ട് സീനാണ്. ബൈക്ക് മറിഞ്ഞ് വീഴുമോ എന്നുള്ളത് വേറൊരു പേടി. മഴ പെയ്തിട്ട് ചെളിയായോ ഒരു ഡൗട്ട്. പുറത്തിറങ്ങാൻ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. മഴ ആയതുകൊണ്ടും തണുപ്പുണ്ട്, രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ ബൈക്ക് സ്റ്റാൻഡ് വെച്ചേക്കുന്നത് ഈ ചെളിയായിട്ട് വണ്ടി മറിഞ്ഞു പോകുന്ന ടെൻറ്റിൻ്റെ പുറത്തോട്ടാണ് വീഴുക. അങ്ങനത്തെ സീന്. അങ്ങനെ കുറേ ആലോചിച്ച് കൂട്ടി കഴിഞ്ഞ ദിവസം. എന്തായാലും സീനില്ല, നമ്മളങ്ങനെ നേരം വെളുപ്പിച്ചു. രാത്രി കുറച്ച് ഉറങ്ങിയില്ലായിരുന്നു, അതുകൊണ്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങി. ഇപ്പോൾ സമയം രാവിലെ 9 മണിയായപ്പോഴാണ് നമ്മൾ എണീക്കുന്നത് കേട്ടോ. അപ്പോൾ റാപ്ലിംഗ് കാനിയോണിലെ കുറച്ച് വിഷ്വൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ കറക്റ്റ് എവിടെ ഉള്ള ടെൻ്റ് അടിച്ച സ്ഥലമല്ല. ഡ്രോൺ വിഷ്വൽ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ അതേ നമ്മുടെ വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് ടെൻ്റ് അതിൻ്റെ സൈഡിൽ തന്നെയാണ് അടിച്ചത്. ഞാൻ പറയുന്നത് രാത്രി നല്ല ഹെവി കാറ്റുണ്ടായിരുന്നു. നമ്മൾ ഇതേപോലെ നമ്മുടെ കയ്യിൽ 7 ക്ലാമ്പുള്ള 4 മൂലയ്ക്കും അല്ല 6 മൂലയ്ക്കും നമ്മൾ ക്ലാമ്പ് അടിച്ചു. അതേപോലെ അതേ ഫ്രണ്ടിലും ക്ലാമ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മാക്ക് ശരിക്കും നല്ലപോലെ പേടിച്ചില്ലേ? ശരിക്കും എന്ത് കാറ്റ് കാരണം തെറ്റല്ലേ? സീനൊന്നുമില്ലല്ലോ. എന്നിട്ട് നീ കിടന്നുറങ്ങിയില്ലേ? എന്നിട്ട് ഞാൻ അവിടെ കാലും കൈയും വെച്ച് ഇവിടെ ഈ സൈഡിൽ നിന്നായിരുന്നു ഹെവി കാറ്റിട്ടു. വണ്ടി നമുക്ക് കുറച്ചുകൂടെ ഈ ഒരു മൂലക്കാട് ഇട്ടിരുന്നെങ്കിൽ കാറ്റ് കുറച്ചുകൂടെ കുറഞ്ഞു കിട്ടിയത്. എന്തായാലും നമ്മൾ ടെൻ്റ് അടിക്കുമ്പോൾ ഒന്നും ഒരു കാറ്റും ഇല്ല. അത് ഇപ്പോഴും കാറ്റ് ഒന്നുമില്ല. മഴ പെയ്തുകൊണ്ട് തന്നെ തോന്നുന്നില്ല ഇപ്പോൾ. അതെ, മഴ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ 12:30 നമ്മൾ ഉറങ്ങുന്ന ടൈം തുടങ്ങിയ മഴയാണ്. അപ്പം തുടങ്ങിയ മഴയാണ്. പുറത്ത് നോക്കിയപ്പോൾ മഴ പെയ്തായിട്ട് തോന്നുന്നു പോലുമില്ല. എന്തായാലും സ്ഥലം നൈസായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറ. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആ സ്ഥലത്തേക്കാണ് പോയത്. ലൈറ്റ്ലം അങ്ങനെയല്ലേ പറയാ, ലൈറ്റ്ലം കാനിയോൺ എന്ന് പറയുന്ന റിഡ്ജാണ്. അത് മലയിടുക്ക്. അവിടെയാണ് മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട്. അവിടെ ക്യാമ്പ് ചെയ്യാനാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പോയത്. അവിടെ എത്തിയപ്പോഴാണ് പിന്നെ ഇവിടെ ഒരു റാപ്ലിംഗ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ടൂറിസ്റ്റുകൾ വരാത്ത ഒരു ഇടമാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് കറങ്ങി തിരിഞ്ഞ് ഈ ഒരു മലയിലേക്ക് വന്നു. ഇവിടെ വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാനുള്ള വഴി ഉണ്ടായിരുന്നു. ഓഫ് റോഡായിരുന്നു. ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ ടെൻ്റ് അടിച്ചു. ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ഒന്നും ഒരു സീനും ഇല്ലായിരുന്നു. രാത്രി ഒരു 1.5-2 മണിക്കൂർ ഹെവി കാറ്റ്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യുമ്പോൾ കാറ്റ് നമ്മൾ മുൻകൂറായിട്ട് കാണണം. അങ്ങനെ കണ്ടേക്കൊണ്ട് കുറച്ചേലും കാറ്റടിക്കുമെന്ന് തോന്നിയോണ്ടാണ് ക്ലാമ്പ് അടിച്ചത്. അല്ലെങ്കിലും ക്ലാമ്പ് അടിച്ചതിന് ഇവിടെ ക്ലാമ്പ് അടിച്ചില്ലെങ്കിൽ സീനാ. ഇത് 2 സൈഡും കുഴി, എന്തായാലും കാറ്റടിക്കും. പക്ഷെ എന്നാലും എത്ര നേരം കാറ്റ് അടിച്ചു. അതെ, ഈ ടെന്റ് വാങ്ങിച്ച് പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ക്ലാമ്പ് അടിക്കുന്നത് കേട്ടോ. അത് ഇതുപോലൊരു വ്യൂവിൽ നമ്മൾ ഇതുപോലൊരു ഹൈറ്റിൽ ഇങ്ങനെ വന്ന് ക്യാമ്പ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എന്തായാലും ക്ലാമ്പ് അടിച്ചത് നമുക്ക് വൻ ഉപകാരമായി. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഡ്രോണൊക്കെ വിട്ടിട്ട് കുറച്ച് വിഷ്വൽ കാര്യങ്ങളെല്ലാം എടുത്തായിരുന്നു. ഈ ഒരു സ്ഥലത്തിൻ്റെ ലാൻഡ്സ്കേപ്പ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. ഈ ഒരു ലാൻഡ്സ്കേപ്പ് അതാണ് സെറ്റായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും പറ. എന്തായാലും ഡ്രോൺ വിഷ്വലൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും രാവിലെ എണ്ണീറ്റ് ഇപ്പോൾ സമയം 9 ഞാൻ പറഞ്ഞ ലേറ്റായിട്ടാണ് എണ്ണീറ്റത്. ടെൻ്റെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വെയിലും വന്നു, നനഞ്ഞ ഭാഗമെല്ലാം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് സാധനങ്ങൾ പാക്ക് ചെയ്യുക. നമ്മളിവിടുന്ന് മെല്ലെ തെറിക്കും. അപ്പോൾ ഫുൾ സാധനങ്ങൾ ഞങ്ങൾ പാക്ക് ചെയ്യട്ടെ. അപ്പോൾ സമയം 10:45 ഞാൻ പറഞ്ഞായിരുന്നു. നമ്മൾ കുറച്ച് ഓഫ് റോഡൊക്കെ ഓടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനുണ്ട്. എന്തായാലും നൈസായിരുന്നു. ഇതിൻ്റെ ഹെലിക്യാം വിഷ്വൽ നമ്മൾ വണ്ടി ഓടിക്കുന്നതൊക്കെ മാക്കിനെ കൊണ്ട് ഞാൻ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഈ മലയിടുക്കളുടെ താഴേക്ക് പുതിയൊരു വഴി പണിയുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടാന്ന് തോന്നുന്നു. ഇത് ഈ റോഡ് ഇതിൻ്റെ ഈ മലേൻ്റെ താഴെ കൂടെ പോകുന്നുണ്ട്. നമ്മൾ അതിലേ പോവാണ്ട് ഈ കുന്ന് മേലേക്ക് കൊണ്ട് കയറി പോകണം നമുക്ക് ഈ ഒരു സ്പോട്ട് ഇവിടെ കിട്ടിയത്. താഴെ ഞാൻ പറയുന്നു റെസ്റ്റോറൻറ്റ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് 1-2 വില്ലേജിലുണ്ട്. അങ്ങോട്ട് നമുക്ക് ടൂറിസ്റ്റുകൾക്ക് പെർമിറ്റ് ഇല്ല കയറാൻ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ. ഇല്ലെങ്കിൽ ഇതിനുള്ളിലുള്ള വില്ലേജൊക്കെ നമുക്ക് കാണാമായിരുന്നു കേട്ടോ. ഇതിങ്ങനെ മുട്ടക്കുന്ന് പോലെ കിടക്കുകയാണെങ്കിൽ ഇതിനകത്ത് എവിടേക്കോ ചില സ്ഥലങ്ങളിലൊക്കെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ വില്ലേജസ് വന്നിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഇന്നലെ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വേറൊരൊറ്റ ആളും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ കാണുന്ന റോഡാട്ടോ. ഇതിങ്ങനെ താഴേക്ക് മലേൻ്റെ ഇടയിൽ കൂടെ താഴേക്ക് ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ആ വില്ലേജിലേക്കൊക്കെ റോഡ് വരുമായിരിക്കും. ഇതിന് എവിടം വരെ ഉണ്ടെന്നും അറിയത്തില്ല കേട്ടോ. ഇനി വല്ല കൃഷി ചെയ്യുന്ന സ്ഥലം വരെ ആണോ എന്നൊന്നും അറിയത്തില്ല. നമ്മുടെ വണ്ടി ഇതായതുകൊണ്ട് പിന്നെ ഏത് മലയും കുന്നും ഓഫ് റോഡൊക്കെ കയറി പൊക്കോളൂ. അങ്ങനൊരു ഗുണമുണ്ട്. ഇവിടെ ഈ വലതുഭാഗത്തൊക്കെ കിളച്ചിട്ടേക്കുന്ന കാണാം ഈ മണ്ണ്. ഇവിടെ ആയിരുന്നു ഇന്നലെ എന്തോ കൃഷി കാര്യങ്ങളൊക്കെ ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ആരും വന്നിട്ടില്ല കേട്ടോ ഇങ്ങോട്ട്. ഈ ഒരു മലേൻ്റെ ഇങ്ങോട്ട് ഇറങ്ങുന്ന ഒരുപാട് ഇതേപോലെ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. 2-3 നമ്മൾ ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു നമ്മൾ എടുത്തിങ്ങോട്ട് കയറിയത്. നമ്മളങ്ങനെ പുറത്ത് റൂട്ടിലെത്തി ഇതിനകത്തോട്ടായിരുന്നു നമ്മൾ ഇന്നലെ
കയറിപ്പോയത്. ചുമ്മാ പോയി നോക്കിയതാണ്. നമ്മളൊരു 3-4 വഴി നോക്കി വെച്ചിട്ട് ഈ വഴിയാണ് നമ്മൾ കയറുന്നത്. എന്തായാലും നമുക്ക് സെറ്റ് ആയത്. അപ്പുറത്തെ കുന്നിക്കൂടൊക്കെ വേറെ ഉണ്ട്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും കുന്നിൻ്റെ ടോപ്പിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസാന ഭാഗത്ത് എവിടെയെങ്കിലും എത്തുമായിരിക്കും. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഷില്ലോങ് ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. നമുക്കിനിയും പോകുന്ന വഴിക്ക് കുറച്ചുള്ളിലോട്ടൊക്കെ മാറിയാൻ പറയുന്നത് മേഘാലയയിൽ ഇഷ്ടംപോലെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഒട്ടുമിക്ക വീഡിയോകളിലും ഓരോ വെള്ളച്ചാട്ടവും കൂടെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു 23 കിലോമീറ്റർ ഏകദേശം 25 കിലോമീറ്റർ ബാക്കിലേക്ക് പോകണം ഷില്ലോങ്ങിലേക്ക്. ആ ഒരു ഭാഗത്ത് നമ്മൾ നല്ല 1-2 വെള്ളച്ചാട്ടമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് തന്നെ പോകും. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കടയിൽ വണ്ടി എത്തി. നമ്മൾ പോലീസ് ബസാറിൽ നിന്ന് നമ്മൾ കുറഞ്ഞ പൈസയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടോ, അതേപോലെ നമുക്ക് പല ഭാഗത്തും ഇതുപോലുള്ള ചെറിയ കടയിലൊക്കെ നമുക്ക് ഫുഡ് കിട്ടും കേട്ടോ. 40 രൂപയ്ക്ക് ചോറും ചിക്കനോ ഏതെങ്കിലും ഒരു പീസ് കിട്ടത്തുള്ളൂ. എന്താ പറഞ്ഞേ? ചോറ്, മീനുണ്ട്, അതേപോലെ പോർക്ക്, ചിക്കൻ എല്ലാം ഉണ്ട് കേട്ടോ. മീനുണ്ട് അല്ലേ? അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഫുഡ് എന്ന് വെച്ചാൽ രാവിലെ എല്ലാം ഉച്ചയാവാനായി. ചോറും കടലക്കറി, സബ്ജിയുണ്ട്, അതേപോലെ വലിയൊരു മീൻ ആദ്യമായിട്ടല്ലേ നമ്മളിവിടെ വന്നിട്ട് കഴിക്കുന്നത്. ഇവിടെ വന്നിട്ട് മീൻ കഴിച്ചായിരുന്നോ? ഇല്ല, മീൻ ആദ്യമായിട്ടോ കേട്ടോ. എല്ലാത്തിനും ഒരേ പ്രൈസ് ആയിരിക്കും. ഇതിനിപ്പോൾ ചോറിനും മീനും കൂടെ 40 രൂപയും ഇതിനൊക്കെ എക്സ്ട്രാ 10 രൂപ വരും കേട്ടോ. നമ്മൾ ചിക്കനും ബീഫും പോർക്കും എല്ലാം കഴിക്കണം. അതേട്ടാ മീൻ കേട്ടോ. മീനൊരു ഉപ്പില്ലല്ലോ, മീൻ പോരാ, ബാക്കിയെല്ലാം ഓക്കെ. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചത് അത്യാവശ്യം പൈസ ആയിട്ടോ. അതായത് മീൻ 40 രൂപയാണ്. സാധാരണ എല്ലാത്തിനും 10 രൂപ 20 രൂപയൊക്കെയാണ് വരലുള്ളത്. ബീഫിൻ്റെ ലിവർ അല്ലെങ്കിൽ മറ്റേ ഗുരുവിൻ്റെ ലിവർ അല്ലെങ്കിൽ ബീഫ് അല്ലെങ്കിൽ പോർക്ക് ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് 20 രൂപ അല്ലെങ്കിൽ 10 രൂപയൊക്കെയാണ് ചാർജ് ഉള്ളത്. 20 രൂപ ചോറിന്, 20 രൂപ ഇതിന്, അല്ലെങ്കിൽ 30 രൂപ 50 രൂപയ്ക്ക് കാര്യം കഴിയും. ഇപ്പോൾ നമുക്ക് ഇതിന് മീൻ നല്ല വലിയ കഷ്ണമായിരുന്നു, പക്ഷേ വലിയ ടേസ്റ്റൊന്നും ഇല്ല. എന്നാലും കുഴപ്പമില്ല. ഇന്നലത്തെ ഏതാണ്ട് മീനാണ്, പക്ഷെ എന്നാലും നമുക്ക് ലാഭമാണ് ഇതുപോലുള്ള കടകളിൽ നിന്ന് കഴിക്കുന്നത്. നമ്മളിപ്പോൾ അല്ലാണ്ട് ഇവിടെ ഷില്ലോങ്ങിലെത്തിയാൽ പിന്നെ നമ്മൾ വേറെ ഹോട്ടലിലോ ഒന്നും കയറി ഇതുവരെ കഴിച്ചിട്ടില്ല. എല്ലാം ഇതേപോലുള്ള ചെറിയ കടകളിൽ നിന്നാണ് കഴിക്കലുള്ളത്. അപ്പോൾ നമ്മൾ ആ സ്മിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞു, സ്മിത്ത് എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. ഇവിടുത്തെ കുറേ ട്രഡീഷണൽ പരിപാടികളൊക്കെ നടക്കുന്ന അങ്ങനത്തെ ഒരു വില്ലേജാണ് ഈ കാണുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വരാം. നമ്മളെന്തായാലും കുറച്ച് നാൾ മേഘാലയയിൽ ഈ പറഞ്ഞ പോലെ ഉണ്ടാവും. ഈ വഴിയൊക്കെ ഇനിയും നമ്മൾ ചിലപ്പോൾ ട്രാവൽ ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഉള്ളവരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് ഓരോരോ സ്ഥലങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇനിയും ഈ വഴിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വെള്ളച്ചാട്ടം, 2 വെള്ളച്ചാട്ടമുള്ള ചെറിയ ട്രക്കിംഗ് ഒക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. അത് ഇവിടുന്ന് 15 കിലോമീറ്റർ. ഞാനിപ്പോൾ മാപ്പ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് ഷില്ലോങ്ങിൻ്റെ തന്നെ ഉൾഭാഗത്താണ്, കുറച്ചുള്ളിലായിട്ട് കയറിയിട്ടാണ്. അവിടെ നമുക്ക് പോയി നോക്കാം. ഇന്നിപ്പോൾ മൊത്തം കാലാവസ്ഥ വൻ ശോകം കേട്ടോ. തണുപ്പുമുണ്ട്, അത്യാവശ്യം നല്ല മഴ പെയ്തുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. ഇവിടുന്ന് നേരെ കേട്ടോ നമ്മൾ ഷില്ലോങ്ങിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഇവിടുന്ന് റൈറ്റിലേക്ക് ജോവേ എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. നമുക്ക് ഇതിലേ പോയിട്ട് നമുക്ക് കയറാൻ കേട്ടോ. ഇതിലേ പോയിട്ട് നമുക്ക് കുറച്ച് കറങ്ങി വേണം ഉള്ളിൽ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോകാൻ. ട്രാങ് ഷില്ലോങ് ബൈപ്പാസ് ഉമുലോങ് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് എങ്ങോട്ടേക്കോ പോകുന്ന റോഡാണ്. നമ്മളിപ്പോൾ ആസാം റെജിമെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ആർമി ക്യാമ്പുണ്ട്. വലിയ ആർമി ക്യാമ്പ്, അതിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന വെള്ളച്ചാട്ടമൊക്കെ ഇതിനകത്താട്ടോ. ഞാൻ ക്യാമറ തൽക്കാലം. അപ്പോൾ 2-3 ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്, ആർമീൻ്റെ ഏരിയ. നമുക്ക് വാട്ടർഫാൾസ് മാത്രം കാണാൻ വരാം ടൂറിസ്റ്റുകൾക്ക്. വേറെ ഭാഗത്തോട്ടൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല, വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ 1-2 പേര് നമ്മളെ തടഞ്ഞു, കാര്യങ്ങളെല്ലാം ചോദിച്ചു എങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചു. അപ്പോൾ അങ്ങോട്ടുള്ള വഴി മാത്രം നമുക്ക് പറഞ്ഞു തരിക. ഇവിടെ എവിടെയോ ആയിട്ടാണ് സംഭവം. ആർമി ക്യാമ്പൊക്കെ ക്രോസ് ചെയ്തിട്ട് നമ്മളിത് ഇപ്പുറം വേറൊരു വില്ലേജിൽ വന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കൂടെ കയറി നമ്മൾ ഇപ്പുറം എത്തണം. വേറെ റൂട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ, പക്ഷെ നമ്മൾ നിന്നിടത്തു നിന്ന് വന്നതുകൊണ്ടാണ് നമുക്ക് ആർമി ക്യാമ്പിൻ്റെ അകത്തൂടെ വരേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വാട്ടർഫാൾസിലേക്ക് ഇതേ കയറണമെങ്കിൽ എൻട്രി ഉണ്ട്. ഇതേ നമുക്കായിട്ട് ഗേറ്റൊക്കെ തുറന്നു തരുന്നു. ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. വണ്ടിക്ക് എത്ര 20 അല്ലേ? വണ്ടിക്ക് 20ഉം ആൾക്ക് 10ഉം ടിക്കറ്റ് ഉണ്ട് ഇതിനകത്തേക്ക് കയറണമെങ്കിൽ. ആ സൈഡിലൊക്കെ ആർമി ക്യാമ്പാണ്. നമുക്ക് ഡ്രോൺ പറത്താൻ പറ്റുമെന്ന് അറിയത്തില്ല. മാപ്പ് ഇപ്പോഴും കാണിക്കുന്നുണ്ട് 1.5 കിലോമീറ്റർ ഉണ്ട് ഇതിനകത്തേക്ക്. അപ്പോൾ നമ്മളത് അങ്ങനെ ആ സ്വീറ്റ് ഫാൾസ് എന്ന് പറയുന്നത്
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്വീറ്റ് ഫാൾസ്, വെൽക്കം ടു സ്വീറ്റ് ഫാൾസ് എന്ന്. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ പാർക്കിങ്ങിലെത്തി നമ്മൾ. ഇവിടെ വന്നപ്പോണ്ടല്ലോ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതിവിടെ ആരുമില്ല. അപ്പോൾ മാക്കിനെ ഇറക്കി മാക്കാണ് ചെക്ക് പോസ്റ്റൊക്കെ തുറന്നു തന്നത്. ആര് ഇവിടെ നിന്ന് ഇവിടെ 10 രൂപ വെച്ച് വാങ്ങാം വരുന്ന വണ്ടികൾക്ക്. മോളിൽ നിന്ന് പൈസ വാങ്ങി. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് അടച്ചിട്ടേക്കാണ്. പക്ഷെ നമുക്ക് തന്നെ തുറക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവനോട് ഇറങ്ങി തുറക്കാൻ പറഞ്ഞു, തുറന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് എവിടെയോ ആയിട്ടാണ് ആ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടം വരെ വണ്ടി വിട്ടിടാൻ പറ്റത്തുള്ളൂ. പാർക്കിങ്ങിനാണ് 20 രൂപ ഫീസ് കേട്ടോ. ഇത് ഏതോ ഉള്ള ഏരിയ ആണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് എടാ അടിപൊളി വെള്ളച്ചാട്ടം. ഇരുന്ന് കണ്ടു നോക്ക്. ഞാൻ ഇതിൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. നമ്മൾ മാപ്പ് തുറന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മേഘാലയയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ, അത് നിങ്ങൾക്ക് കറക്റ്റ് ഇവിടുന്ന് കാണത്തില്ല. നമുക്ക് താഴേക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നുണ്ട്. അവിടെ ഇതിൻ്റെ ഈ തൊട്ട് താഴെ കണ്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ വരെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഒരു കിടിലൻ വെള്ളച്ചാട്ടം കേട്ടോ, ഒറ്റ ലൈനിൽ ഇങ്ങനെ താഴേക്ക് വീഴും. ഇതുപോലുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളായിരിക്കും, പക്ഷേ നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങൾ കാണാം. ഇതിപ്പോൾ നമ്മൾ കണ്ട പോലെ ഒരു മല എടുക്കുകയാണ്. ഇതേ ചുറ്റിനും മല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു കുഴിയാണ്. ആ കുഴിയിലേക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം വന്നിട്ട് ഒരു അരുവി വന്നിട്ട് ഇങ്ങനെ ചാടുകയാണ്. ഡ്രോൺ പറത്താം. പിന്നെ നീ അത് കണ്ടു നോക്ക്, സാധനം സെറ്റ്. ഇവിടെ വന്ന് കയറി നോക്ക്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ അടുത്തേക്ക് നോക്കി നോക്കാം. കണ്ടോ എങ്ങനെയുണ്ട്? വലുതാണ്. എങ്ങനെയുണ്ട്? വെള്ളം കുറവാണ്. വെള്ളം മഴക്കാലത്താണെങ്കിൽ ഇതിലും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് വിഷ്വൽ കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് നമുക്ക് തൽക്കാലം താഴേക്ക് ഇറങ്ങി നോക്കാം. വേറെ ഒറ്റ മനുഷ്യരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതൊന്നും അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും വരാത്ത സ്ഥലം കേട്ടോ. നിങ്ങൾ പാക്കേജ് എടുക്കുകയാണെങ്കിലും ആൾക്കാരെല്ലാവരും ദൗക്കി ചിറാപ്പൂഞ്ചിയൊക്കെയാണ് പോകുന്നത്. നമ്മൾ കുറേ നാൾ ഇവിടെ നിന്നാലേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ വന്ന് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാക്കേജ് ഒക്കെ കമ്മിയാണ് റേറ്റ് അത് ഗവൺമെന്റിന്റെ. പക്ഷെ അതിൽ ടിക്കറ്റ് ഒന്നും പെടത്തില്ല, വണ്ടി ചാർജ് മാത്രമാണ്. ഇപ്പോൾ ദൗക്കിയിലേക്കൊക്കെ ഗവൺമെൻറ്റിൻ്റെ പാക്കേജ് ഉണ്ട്. നമുക്ക് ദൗക്കി പോയി കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൽ കയറണം, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യണം. ഇവർ നമ്മളെ കൊണ്ടുവരും. അത് നമുക്ക് ചീപ്പാണ്. 300, 400, 500 രൂപയ്ക്ക് വണ്ടിക്കാശ് മാത്രമേ നമുക്ക് ഷെയർ വണ്ടികൾ കിട്ടും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവിടെ, കുറച്ച് ചീപ്പാണ്. അപ്പോൾ മേഘാലയയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്ഥലങ്ങളൊന്നും അങ്ങനത്തെ പാക്കേജുകളൊന്നും പെടാത്ത, ഇതൊക്കെ നമ്മൾ തന്നെ ഷെയർ ടാക്സിയോ അല്ലെങ്കിൽ വണ്ടി റെൻറ്റിനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് തപ്പിപ്പിടിച്ച് വരണം. തപ്പിപ്പിടിച്ച് വന്നു കഴിഞ്ഞാൽ മുതലാണ് നമ്മളൊരു ഇപ്പോൾ ഇത്രയും നാൾ മേഘാലയ നിന്നൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം. ഒരുപാട് ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്, കാണാൻ നല്ല അടിപൊളിയായിരിക്കും, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സ്പോട്ട് പോലെ. അപ്പോൾ തൽക്കാലം ഇതൊക്കെ വിടിരിക്കട്ടെ. നമ്മുടെ ഈ ഒരു ബാഗ് മാത്രം എടുത്തിട്ട് നമുക്ക് താഴേക്ക് വിടാം കേട്ടോ. ഇവിടെ വേറെ മനുഷ്യരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഹെൽമെറ്റും സാധനങ്ങളെല്ലാം അതേപോലെ തന്നെ ഇവിടെ വെച്ചു. ക്യാമറ സാധനങ്ങളുള്ള ഈ ഒരു ബാഗ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ സാധനങ്ങൾ ഒരു വാണിംഗ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ, ഇവിടെയുള്ള ബോർഡുകൾ, ഇതുപോലുള്ള സൈൻ ബോർഡുകളിലെല്ലാം ഇവരുടെ ഭാഷയിൽ ഇങ്ങനെ എഴുതി വെക്കും. അത് ഇംഗ്ലീഷിലെത്തി നമ്മൾ മംഗ്ലീഷിൽ എഴുതുന്ന പോലെ എഴുതിയും വെക്കും. അപ്പോൾ നമുക്ക് ചിലത് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇംഗ്ലീഷോട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇംഗ്ലീഷാണെന്ന് വെച്ച് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അങ്ങനെ ഒരു സീൻ ഉണ്ട് കേട്ടോ. ചില ബോർഡുകളൊക്കെ ഇത് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വ്യൂ പോയിന്റിൽ ആൽക്കഹോൾ ഉപയോഗിക്കാൻ പാടില്ല, അബ്യൂസ് വേർഡ്സ് ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ എന്താണാവോ, ബ്രേക്കിംഗ്, ബോട്ടിൽസ് ഇടാൻ പാടില്ല, ലിറ്ററിങ് പാടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇമ്മോറൽ ആക്ട്സ്, അത് നിന്നോടാ, ഇമ്മോറൽ ആക്ട്സ് പറ്റത്തില്ല. പിന്നെ സിറ്റ് ബിയോണ്ട്, ടൈമിംഗ് ഉണ്ട്. സമ്മറിൽ 6 മണി വരെയാണ് ടൈമിംഗ്. ഇപ്പോൾ വിൻ്ററാണ്, വിൻ്ററിൽ 5 മണിക്കുള്ളിൽ നമ്മൾ തിരിച്ച് പോകണം എന്നാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ താഴേക്ക് ഒരു വഴിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ട്രക്കിംഗ് കിട്ടും. അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് മുതലായി. ഇത് കൊടുത്ത കാശിന് നമ്മൾ എലിഫൻറ്റ് വാട്ടർഫാൾസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതെ, വരുന്നവരെല്ലാം എലിഫൻറ്റ് വാട്ടർഫാൾസ് പോകുന്നതാണ്. അത്രയും പൈസ കളയേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ ഉണ്ടല്ലോ, എമ്മാരി അടിപൊളി വെള്ളച്ചാട്ടം എന്നറിയോ, കാണാൻ നല്ല രസമുണ്ട്. അങ്ങ് താഴെ ആ വെള്ളച്ചാട്ടം കാണാം. ഇവിടെ സെൽഫി ഡേഞ്ചർ സോൺ എന്ന് പറഞ്ഞു ഇവിടുത്തെ മിക്ക ടൂറിസ്റ്റ് സ്പോട്ടുകളിലും ഇങ്ങനൊരു ബോർഡുണ്ട് കേട്ടോ. കാരണം സെൽഫി എടുത്തിട്ട് അപകടം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ വേസ്റ്റ് ഇടാൻ വേണ്ടി ഇതുപോലെ കൊട്ട കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഒരു വ്യൂ പോയിൻ്റ് ആണ്. ഇവിടെ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ ഞാൻ ഗൂഗിളിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് ഈ സ്ഥലം ഞാൻ കണ്ടുപിടിക്കുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വെള്ളച്ചാട്ടം കൊണ്ടുണ്ട്. അത് കുറച്ച് ട്രക്ക് ചെയ്യണം, പക്ഷെ അത് അത്ര സംഭവമല്ല. ഇത് എല്ലാവരും ഈ ഒരു വ്യൂ പോയിൻ്റ് വരെ വന്ന് നിന്നിട്ട് കണ്ടിട്ട് തിരിച്ചു പോവും. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് നല്ല ഹൈറ്റ് താഴേക്ക് ഇറങ്ങാറുണ്ട്. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നൈസായിരിക്കുമേ. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രോണിൽ കുറച്ച് വിഷ്വലൊക്കെ കാണാം ഈ ഒരു സ്ഥലത്തിൻ്റെ. ഇത് കണ്ടല്ലേ, ഇവിടെ വേറൊരു ബോർഡൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളാട്ടോ. അതായത് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാൻ പാടില്ല, അതായത് താഴേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ആൽക്കഹോൾ മേളിൽ കണ്ട പോലെ തന്നെ ഇതിലേതെങ്കിലും ഒന്ന് തെറ്റിച്ച് കഴിഞ്ഞാൽ 1000 രൂപ ഫൈനാണെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പക്ഷേ താഴേക്ക് വഴിയുണ്ട്, ആൾക്കാർ പോകുന്നതാണെന്ന് തോന്നുന്നുണ്ട്. അപകടത്തിനൊക്കെ ചാൻസ് ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. താഴെ ആരെങ്കിലുമൊക്കെ കാണുമായിരുന്നെങ്കിൽ നമുക്ക് പോവായിരുന്നു.
എന്തായാലും വെള്ളച്ചാട്ടം കിടുക്കി എങ്ങനെ ഉണ്ടായിരുന്നു ഡ്രോൺ വിഷ്വലൊക്കെ. നമ്മൾ ഡ്രോൺ ഏകദേശം അതിൻ്റെ അടുത്ത് വരെ വിട്ടിട്ട് വിഷ്വല് കാര്യങ്ങളെല്ലാം എടുത്തു. കൊള്ളായിരുന്നോ? ഇതുപോലെ സ്വീറ്റ് ഫാൾസിൻ്റെ വിഷ്വലാട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അതുപോലെ മാക്ക് ഇത് ഇവിടെ ഇരുന്ന് വ്യൂ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട്? എന്ത് സ്വീറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്ന് കപ്പിളായിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലം അല്ലേ? ഒരൊറ്റ ശല്യമില്ല, ഒരൊറ്റ മനുഷ്യരില്ല, ആരും ഇല്ലാത്തൊരു വെള്ളച്ചാട്ടം. സംഭവം ഡേഞ്ചർ ആയതുകൊണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു സേഫ്റ്റീൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടായിരിക്കും താഴേക്ക് ഇറങ്ങരുതെന്ന് പറയുന്നത്. കാരണം ആ വീടിനടുത്തൊക്കെ പോയി ആൾക്കാർ കുളിക്കുന്നു. അവിടെ ഇങ്ങനെ കുളം പോലെ, നമ്മുടെ ഒരു കേരള കുണ്ടിൻ്റെ ഒക്കെ വലുത് ഒരു അങ്ങനെയൊക്കെ വേണ്ട പറയാം. അവിടെ ഇങ്ങനെ കുളം പോലെ റൗണ്ടിൽ ഇങ്ങനെ ഇതുണ്ട്, വെള്ളം വീഴുന്ന ഒരു സ്ഥലം. നമ്മൾ ഡ്രോൺ വിഷ്വലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് താഴേക്ക് ഇറങ്ങി അവിടെ പോയി കുളിച്ച് ഒരു ദിവസം അവിടെയൊക്കെ ക്യാമ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, സെറ്റ് സ്ഥലമാണ്. ഞാൻ കുളിക്കും, പിന്നെ കുളിക്കണം എന്ന് വിചാരിച്ചു പോയാൽ കുളിക്കും. നല്ല രസമല്ലേ? നല്ല തണുപ്പുണ്ടാവും. എന്തായാലും സംഭവം അങ്ങൂന്ന് വരുന്നൊരു ഇതാണ്. ഇതിനിങ്ങനെ ഈ മലേൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടാണ് ഈ സംഭവം, ഒരു അരുവി ഇങ്ങനെ ഒഴുകി പോകുന്നത്. എന്തായാലും നൈസായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ എഴുതി വെച്ചോണ്ടോ, ഇല്ലെങ്കിൽ നമ്മൾ എന്തായാലും താഴേക്ക് ഇറങ്ങിയാൽ, ഇതിൽ താഴേക്ക് ഇറങ്ങാൻ നമ്മൾ അന്ന് പോയ പോലെ ട്രക്കിംഗ് ആവും. നെഹു ഫാൾസിൽ പോയില്ലേ, കോളേജിനുള്ളിലെ ട്രക്കിങ്, അതുപോലെ ആകും ഇതും. ഇത് നല്ല ആയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രോൺ വിട്ടപ്പോൾ തന്നെ ഏകദേശം 200 മീറ്ററിന് പുറത്ത് പോയി അതിൻ്റെ അടുത്ത് വരെ എത്താൻ. അപ്പോൾ ഇത് ഇറങ്ങി ചെല്ലുന്നത് ഇങ്ങനെ പോകണമെങ്കിൽ എന്തായാലും നല്ലൊരു ടൈം എടുക്കും. അവിടെ എത്തണമെങ്കിൽ 1 കിലോമീറ്ററിന് അടുത്തുണ്ടാവും. ഇത് മല ഇറങ്ങി ചെല്ലണമെങ്കിൽ നല്ല കുത്തനെ താഴേക്ക് ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മേഘാലയയിലെ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് ഇതേപോലെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കും. അതേപോലെ നമ്മൾ സ്ഥലം കാണും കേട്ടോ. നമുക്ക് എല്ലാം കാണണം. മേഘാലയയിൽ ഇതുപോലുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഇനി ഇതിലും നല്ല വെള്ളച്ചാട്ടങ്ങൾ വേറെയുണ്ട്. അങ്ങനെ ആർക്കും അറിയാത്ത കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ എന്തായാലും കാണും. നമ്മളിപ്പോൾ ഈ ഒരു ട്രിപ്പ് 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയാണ്. അതായത് അവിടെ പോയി ആ ഒരു ലൈറ്റിലും അവിടെ പോയി ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയാണ്. എന്തായാലും സക്സസ്ഫുൾ ആയി. നമ്മൾ പോയി ക്യാമ്പ് ചെയ്തു, തിരിച്ചു വരുന്ന വഴിക്ക് ഇതിപ്പോൾ സിറ്റിയിൽ നിന്ന് വേറെ ഉള്ളിലേക്ക് വേറെ റോഡുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇതിനുള്ളിൽ വന്നിട്ട് നമ്മൾ ഈ വെള്ളച്ചാട്ടം കൂടെ കണ്ടു. അപ്പോൾ നമുക്കിനി തിരിച്ചു പോവാം. മറ്റേ ഫാൾസ് അറിയത്തില്ല എവിടെയാണ്. ഇതിന്റെ ആ സൈഡിൽ എവിടെയാണ്. ഇവിടെ വേറെ ഈ വെള്ളം തന്നെ അല്ലല്ല, അത് റോഡിന്റെ രണ്ട് സൈഡാ. ഈ റോഡിന്റെ അപ്പുറത്തെ സൈഡ് വേറൊരു വെള്ളച്ചാട്ടം ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്. തൽക്കാലം മേലേക്ക് പോവാം. ഞാൻ മാപ്പിൽ നോക്കിയിട്ട് 2 വെള്ളച്ചാട്ടമാണ് ഈ ഒരു ഭാഗത്ത് കണ്ടുപിടിച്ചേട്ടോ. അത് ഒന്ന് ഇതും ഒന്ന് അതുമാണ്. പക്ഷെ അത് ഇത്ര വലിയ സംഭവമൊന്നുമല്ല. ഇതിന്റെ ഫോട്ടോ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചില്ല ഇത്ര വലുതാണെന്ന് വിചാരിച്ചില്ല. ഫോട്ടോ കണ്ടപ്പോൾ ചെറിയൊരു ഇതായിരിക്കും എന്നാണ് വിചാരിച്ചത്. അടുത്തേക്കൊക്കെ പോകാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ വന്നത്. ചെറിയൊരു ട്രക്കൊക്കെ ചെയ്തിട്ട് പോകാമല്ലോ എന്ന് വെച്ചാണ്. എന്തായാലും നടന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് മേലേക്ക് വണ്ടി നിർത്തിയെടുത്തേക്ക് കയറാം കേട്ടോ. നമുക്ക് ഇതിനുള്ളിൽ തന്നെ വേറൊരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമുക്ക് അതോടെ ഒന്ന് കാണാൻ പറ്റുമോ നോക്കാം. അപ്പോൾ മാക്ക് അവിടെ നമുക്ക് ചെക്ക് പോസ്റ്റ് തുറന്നു വരുന്നു. തുറക്ക്. പണി പഠിച്ച് അയാൾ പുറത്തോട്ട് ഇറങ്ങട്ടെ. അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മുടെ ഹോസ്റ്റൽ, നമുക്ക് എവിടെ പോലെ ഒരു തറവാട് കിട്ടും. അങ്ങനെ നമ്മൾ തിരിച്ചിവിടെ എത്തിയ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട 2 വീഡിയോ ഇടയ്ക്ക് മുടങ്ങുക ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ഈ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് വേണം നാളെ നമ്മൾ അടുത്ത ട്രിപ്പ് പോകാൻ. ഇനി അങ്ങോട്ട് പോവാം മേഘാലയൻ്റെ ഏത് ദൗക്കി പിടിക്കാൻ. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം സമയം ഉച്ചയായുള്ളൂ. ഉച്ചയായപ്പോൾ നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലെത്തി നിർത്തി പോകുന്നതാണ്. നല്ല പോലെ ഉറങ്ങാണ്ട്. ഇന്നലെ രാത്രിത്തെ അവസ്ഥ നിങ്ങളോട് ഞാൻ പറഞ്ഞ നിങ്ങൾ കണ്ടാണല്ലോ. അപ്പോൾ ശരിക്കും പേടിച്ച്, അതുകൊണ്ട് സീനാണ്. അപ്പോൾ ഇന്നൊന്ന് കിടന്ന് ഉറങ്ങണം. ഉറങ്ങി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാണ്ട് അപ്ലോഡ് ചെയ്യണം. എന്നിട്ട് വേണം നാളെ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അടുത്ത പുതിയൊരു സ്ഥലത്തിൻ്റെ മിക്കവാറും നമുക്ക് ദൗക്കിക്ക് വിട്ടാലോ. ദൗക്കിൻ്റെ അടുത്ത് വേറെ കുറേ സ്ഥലങ്ങളുണ്ട്. അതോ ചിറാപ്പുഞ്ചി പോകണോ? ചിറപുഞ്ചി വേണ്ട, മഴയാ, ഓൾറെഡി മഴയാ. ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വിചാരിച്ചു അവിടെ മാത്രമേ മഴ. ഇവിടെ വരുന്ന വഴിക്കൊക്കെ റോഡിൽ ഫുള്ള് ചെളിയാണ്. ഇങ്ങോട്ടൊക്കെ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ചിറാപ്പുഞ്ചി ആ ഭാഗത്ത്, ചിറാപ്പുഞ്ചി അല്ലല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം, വേറെ ഒരു സ്ഥലമാണ്. കുറേ പേര് അതിന്റെ അടുത്ത് തന്നെ അല്ലേ അത്? അടുത്ത് ചിറാപ്പുഞ്ചിന്റെ ആ ഒരു ഏരിയന്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷെ സ്ഥലപ്പേര് മാറിയിട്ടുണ്ട്. അതുപോലെ ചിറാപ്പുഞ്ചിന്റെ പുതിയ പേരാണ് സൊഹറ, അങ്ങനെ എന്താ പറഞ്ഞ ശരിക്കും അങ്ങനെ എന്താ പേര്, ചിറാപ്പുഞ്ചി പഴയ പേരോ അങ്ങനെ എന്തൊക്കെയോ കുറേ പേര് കുറേ കമന്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഈ PSC പഠിക്കുന്നവർക്ക് കറക്റ്റ് ഇതിനെ പറ്റി അറിയാം. കുറേ ഡീറ്റെയിൽസ് മേഘാലയനെ പറ്റി ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. തിയറിയാണ് അല്ല, നമ്മള് പ്രാക്ടിക്കല്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നെങ്കിൽ ദൗക്കിക്കോ അല്ലെങ്കിൽ ചിറാപ്പുഞ്ചി ഭാഗത്തേക്കോ അങ്ങോട്ടേക്ക് പോകാൻ നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് വരും വീഡിയോസിലുണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.